വെൽക്കം ടു ദ സ്കൗട്ട് മാസ്റ്റേഴ്സ് കോർണർ. നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത് ഫയർമാൻസ് ചെയർ നോട്ട്. ഒരാളെ പല രീതിയിൽ രക്ഷപ്പെടുത്തേണ്ട വന്നാൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇറക്കുക, ഒരു കിണറിൽ വീണ ആളെ നമുക്ക് മുകളിലേക്ക് ഉയർത്തിക്കയറ്റുവാൻ, മരത്തിൽ കുടുങ്ങിപ്പോയ ഒരാളെ നമുക്ക് താഴേക്ക് ഇറക്കുവാൻ ഫയർഫോഴ്സ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു കെട്ടാണ് ഫയർമാൻസ് ചെയർ നോട്ട്. നമുക്ക് ഈ കെട്ട് എങ്ങനെ ചെയ്യണമെന്നോ നോക്കാം. ആദ്യം തന്നെ ക്ലൗവിച്ച് എടുക്കുന്നത് പോലെ രണ്ട് ഹാഫ് ഇച്ചാണ് എടുക്കേണ്ടത്. ഒരു ഹാഫ് ഇച്ച്, രണ്ടാമത് ഒരു ഹാഫ് ഇച്ച്. ആദ്യം എടുത്ത ഹാഫ് ഇച്ചിന് താഴെ രണ്ടാമത്തെ ഹാഫ് ഇച്ച് നമ്മൾ ഇതുപോലെ വെക്കുന്നു. ആദ്യം എടുത്ത ഹാഫ് ഇച്ചിന് താഴെ രണ്ടാമത്തെ ഹാഫ് ഇച്ച് ഇങ്ങനെ വെക്കുന്നു. വെച്ചതിന് ശേഷം ആദ്യത്തെ ഹാഫ് ഇച്ച് രണ്ടാമത്തെ ഹാഫ് ഇച്ചിന്റെ ഉള്ളിലൂടെ വലിക്കുന്നു. രണ്ടാമത്തെ ഹാഫ് ഇച്ച് ആദ്യത്തെ ഹാഫ് ഇച്ചിന്റെ ഉള്ളിലൂടെ വലിക്കുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്നു. വലിച്ച് ലൂപ്പ് രണ്ട് വലുപ്പത്തിലാക്കുന്നു. ഒരു ഭാഗം വലുപ്പം കൂടിയും ഒരു ഭാഗം വലുപ്പം കുറഞ്ഞു. ഇങ്ങനെ രണ്ട് ക്രമത്തിൽ വയ്ക്കാം. വെച്ചതിന് ശേഷം അതിന് സപ്പോർട്ട് കുറേയും കൂടി ബലപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു ഹാഫ് ഇച്ച് കൂടി ഇതിന്റെ ലൂപ്പിന് മുകളിൽ കൂടെ എടുക്കുന്നു. കെട്ട് കുറച്ചും കൂടി ഉറപ്പിക്കാൻ ഒരു ഹാഫ് ഇച്ച് കൂടി എടുക്കുന്നു. ഇവിടെയും അതുപോലെ തന്നെ ഈ ഭാഗത്തും ഒരു ഹാഫ് ഇച്ച് എടുക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് രണ്ട് വലുപ്പമായിരിക്കും. ഹാഫ് ഇച്ച് ഇട്ട് കഴിയുമ്പോൾ രണ്ട് റോപ്പും ഒരേപോലെ മുകളിലൂടെ വരണം. ഇത് കൃത്യമായിട്ട് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. രണ്ട് ഭാഗവും ഇതുപോലെ. ഇനി ഈ ഭാഗത്ത് നമ്മൾ ഉടൽ ഭാഗവും
രണ്ട് ലൂപ്പും കൂടി ഭാഗം കൂടി ഇപ്പോൾ ഒരാളെ കിണറിൽ നിന്ന് മുകളിലേക്ക് ഉയർത്താനാണെങ്കിൽ ആൾ പോയി സപ്പോർട്ട് ചെയ്ത് ഇയാളെ കുരുക്ക് ഈ ഭാഗം രണ്ട് ലൂപ്പ് കൂടി ഇറക്കിയതിന് ശേഷം ഈ ഭാഗം കാലിൻ്റെ മുട്ടുഭാഗത്ത് നീ പോയിന്റ് മടക്കിൽ വെക്കുന്നു. ഈ ഭാഗം കഴുത്തിലൂടെ ഇട്ട് കക്ഷത്തിൻ്റെ ഭാഗത്ത് ചെസ്റ്റിൻ്റെ ഭാഗത്ത് ഇതിനെ കൊളുത്തുന്നു. ഇങ്ങനെ രണ്ട് ഭാഗം കൂടി കൊളുത്തിയാണ് ഇയാളെ നമ്മൾ ഉയർത്തി എടുക്കുക. താഴേക്ക് മുകളിൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇറക്കാനാണെങ്കിലും നമുക്കത് ചെയ്യാൻ പറ്റും. മരത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇറക്കാനാണെങ്കിലും നമുക്ക് സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്കൊന്നും കൂടി ചെയ്ത് നോക്കാം. ഫയർമാൻസ് ചെയർ നോട്ട്. ഒരു ഹാഫ് ഇഞ്ച് എടുക്കുന്നു, വീണ്ടും ഒരു ഹാഫ് ഇഞ്ച് കൂടി എടുക്കുന്നു. ആദ്യത്തെ ഹാഫ് ഇഞ്ചിന് താഴെ രണ്ടാമത്തെ ഹാഫ് ഇഞ്ച് വയ്ക്കുന്നു. ഇത് പരസ്പരം ഉള്ളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്നു. അതിനുശേഷം ഇതിനെ കുറെ കൂടി ബലപ്പെടുത്തുന്നതിനായി ഒരു ഹാഫ് ഇഞ്ച് ഈ ലൂപ്പിന് പുറത്തേക്ക് കൂടി എടുക്കും. രണ്ട് ഭാഗങ്ങളിലും അതുപോലെ തന്നെ. വലിയ ഭാഗം ചെസ്റ്റ് പോയിന്റിലും ചെറിയ ഭാഗം കാലിന്റെ മുട്ടുഭാഗത്തുമാണ് കൊളുത്തേണ്ടത്. ഇതിന്റെ ഉപയോഗങ്ങൾ ജീവൻ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപയോഗം തന്നെയാണ് ഇതിലും വരിക. ഒരാളെ മരത്തിന്റെ മുകളിൽ കുരുങ്ങിക്കഴിഞ്ഞാൽ അയാളെ താഴേക്ക് ഇറക്കാം. ഫയറായ ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ആൾക്കാരെ പെട്ടെന്ന് താഴേക്ക് ഇറക്കാം. റോപ്പ് ഉപയോഗിച്ച് ഫയർഫോഴ്സ് പ്രത്യേകം ചെയ്യുന്ന ഒരു കെട്ടാണത്. കിണറിൽ പെട്ടുപോയി അയാളെ മുകളിലേക്ക് ഇതുപോലെ കുരുക്കിട്ട് മുകളിലേക്ക് കയറ്റാം. ഈ കെട്ട് ഒരു കാരണവശാലും ചുരുങ്ങി വരുന്നില്ല, അതേ ബലത്തിൽ തന്നെ അതേ ലൂപ്പിൽ തന്നെ കൃത്യമായിരിക്കും. അതുകൊണ്ട് കുരുങ്ങിപ്പോകുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ കെട്ട് നമ്മൾ എല്ലാവരും പരിശീലിച്ചിരിക്കേണ്ടതാണ്. ഏത് പ്രവർത്തന ആപൽ ഘട്ടങ്ങളിലും നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവരും ഇത് മനസ്സിലാക്കി കൃത്യമായി നമുക്ക് പഠിക്കാം. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഗുഡ് സ്കൗട്ടിംഗ്.